ആത്മീയ ഭക്ഷണം. ആത്മീയ ഭക്ഷണത്തിലേക്ക് എല്ലാവരെയും ദൈവനാമത്തിൽ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 6:34 നാളെ പറ്റി ഓർത്ത് നിങ്ങൾ ആകുലപ്പെടരുത്, ഓരോ ദിവസത്തിനും അതിൻ്റെ ക്ലേശം മതി എന്നതാണ് യേശുവിൻ്റെ ദർശനം. മനഃശാസ്ത്രം നമ്മുടെ മുമ്പാകെ അവതരിപ്പിക്കുന്ന തത്വങ്ങളിൽ ഒന്ന്, ഇന്നലെ ഓർത്ത് നിരാശപ്പെടുകയോ നാളെ ഓർത്ത് ആകുലപ്പെടുകയോ ചെയ്യരുത് എന്നാണ്. ഇത് രണ്ടും ജീവിതത്തിലെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. ഇന്നലകളിൽ സംഭവിച്ച പാളിച്ചകളെ ഓർത്ത് വ്യസനിക്കുകയോ നാളെ സംഭവിക്കുവാൻ സാധ്യതയുള്ള കാര്യങ്ങളെ ഓർത്ത് ആകുലപ്പെടുകയോ ആണ് ചെയ്യുന്നതെങ്കിൽ പ്രസ്ഥാനം പരാജയത്തിലേക്ക് പോകും. എന്നാൽ ഇന്നലകളിൽ സംഭവിച്ച പാളിച്ചകൾ മനസ്സിലാക്കി തിരുത്തുവാൻ ശ്രമിക്കുകയാണെങ്കിൽ അത് വിജയത്തിലേക്കുള്ള ചവിട്ടുപടിയായിട്ട് മാറും. അതുകൊണ്ട് ഓരോ ദിവസവും നമ്മൾ ദൈവസന്നിധിയിൽ സമർപ്പിക്കുന്ന തലത്തിലായിരിക്കണം. മദ്യപാന ചികിത്സയിൽ കഴിയുന്ന മദ്യപാനികളോട് അവരെ ഡിസ്ചാർജ് സമയത്ത് പറയുന്ന ഒരു നിർദ്ദേശമുണ്ട്. അവരെല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റിട്ട് അവരെ ഒരു പ്രതിജ്ഞ ചൊല്ലണം. ദൈവ കൃപ കൊണ്ടും ചികിത്സ കൊണ്ടും ഇന്നത്തെ ദിവസം ഞാൻ മദ്യപിക്കുകയില്ല. ഞാൻ ഒരു അമിത മദ്യപാന രോഗിയാണ്. ദൈവകൃപ കൊണ്ടും ചികിത്സ കൊണ്ടും ഇന്നത്തെ ദിവസം ഞാൻ മദ്യപിക്കുകയില്ല. അങ്ങനെ ഓരോ ദിവസവും അവർ ആ പ്രതിജ്ഞ പാലിച്ച് മുന്നോട്ട് പോകുമ്പോഴാണ് മദ്യപാനത്തിന് പൂർണ്ണമായിട്ട് മാറുവാൻ കഴിയുന്നത്. അതുപോലെ തന്നെയാണ് ഇന്നത്തേനെ ദൈവസന്നിധിയിൽ സമർപ്പിക്കുക. ദൈവം നമ്മുടെ ഓരോ ഇന്നുകളും നല്ല ഇന്നലകളാക്കി മാറ്റും. അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ട ഒരു ജീവിത ശൈലി നമുക്ക് വളർത്തിയെടുക്കുവാൻ സാധിക്കും. നിരാശയും ക്ലേശങ്ങളും ഒന്നുമില്ലാതെ നാളത്തെ ഓർത്ത് ആകുലപ്പെടാതെ അത് ദൈവത്തിന് നമ്മൾ സമർപ്പിക്കുക. നാളുകളെ ദൈവത്തിൽ സമർപ്പിക്കുമ്പോൾ ഓരോ ഇന്നുകളും നമുക്ക് അനുഗ്രഹമാക്കി മാറ്റുവാൻ സാധിക്കും. അങ്ങനെ ദൈവത്തിൻ്റെ പരിശ്രമം നമ്മെ സഹായിക്കും. ആത്മീയ ഭക്ഷണം.